കൃഷ്ണ കേൾക്കുന്നില്ല എല്ലാവർക്കും? കേൾക്കുന്നുണ്ട് മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകിന ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വർജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാം രാധാ ഗോവിന്ദ് മന്ദിർ സ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം നമ്മൾ ശ്ലോകം 5-ാമത്തെ ശ്ലോകമാണ് അല്ലെ. ഈ ആദ്യത്തെ 4 ശ്ലോകങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ ശ്ലോകം എന്താണ് പറഞ്ഞിരിക്കുന്നത്? വാചോ വേഗം മനസക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോ വസ്തുവേഗം ഏകാന്യേകാന്യോ വിഷയേന ധീരഃ സർവമപി മാം പൃഥിവീം സശിഷ്യാത്. അല്ലെ, നമ്മൾക്ക് ആർക്കാണ് ഒരു ഗുരു ആവാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒഴിവാക്കിയാലാണ് ഗുരു ആവാൻ സാധിക്കുക. ഇതിന്റെയൊക്കെ ത്വരകളെ പറയൂ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെ അല്ലെ മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും ക്രോധത്തിന്റെ ത്വരയെയും നാവിന്റെ ത്വരയെയും ഉദരത്തിന്റെയും ഉൽപാദനേന്ദ്രത്തിന്റെ സാധിക്കുന്ന അല്ലെങ്കിൽ അടക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് ഗുരു ആകാൻ സാധിക്കും. പിന്നെന്താണ് പഠിച്ചത്? അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്താൽ ഭക്തി നശിച്ചു പോകും? ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി അല്ലെ. എന്തൊക്കെയാണത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോനിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച. 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി ഇല്ലാണ്ടാവും. എന്തൊക്കെയാണത്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛവസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക, അത് ജനസംഘം, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക, അത് ലൗല്യം. 6 കാര്യങ്ങള് എല്ലാവരും പറയണം കേട്ടോ. എല്ലാവരും ഇത് പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, എല്ലാവരും പറയണം. അപ്പൊ 3-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? 6 കാര്യങ്ങൾ ചെയ്താൽ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധ്യതി അല്ലെ, വർദ്ധിപ്പിക്കും. സംഘത്യാഗോ സംഘത്യാഗോ സദവൃത്തി. ഇനി എന്തൊക്കെ 6 കാര്യങ്ങൾ ചെയ്താൽ പ്രീതി ലക്ഷണം അല്ലെ, ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള 6 കാര്യങ്ങൾ. അത് മറ്റുള്ളവർക്ക് ദാനമായി, ഭക്തന്മാർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, പ്രസാദം നൽകുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക. ഇതൊക്കെ ഭക്തന്മാരും തമ്മിലുള്ള ഇടപാടുകളായിട്ടാണ് പറയുന്നത്, ഒരു ഭക്തൻ മറ്റൊരു ഭക്തനോട്. ഇനി 5-ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കാണ്. അതിനു മുമ്പായിട്ട് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ 7 ശ്ലോകങ്ങൾ, ആദ്യത്തെ 7 ശ്ലോകങ്ങൾ എന്താണ് ഇതിൽ പറയുന്നത്? സാധനാഭക്തി അല്ലെ, എങ്ങനെയാണ് ഭക്തിയിൽ പുരോഗമിക്കേണ്ടത്, സാധനാഭക്തിയാണ് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകണം അല്ലെ.
ഇനി അഞ്ചാമത്തെ കാര്യം എത്തുമ്പോൾ കുറച്ചുകൂടെ സീരിയസ് ആയി, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ തുടങ്ങുകയാണ്. എന്താണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തില് നമ്മൾ എങ്ങനെയാണ് ഒരു വൈഷ്ണവരോട് ഡീൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു പെരുമാറേണ്ടത്, ഒരു വൈഷ്ണവ എത്തിക്കേറ്റ് അല്ലെ, നമ്മൾ വൈഷ്ണവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ഇത് ബൈഹാർട്ട് പഠിക്കേണ്ട ശ്ലോകമല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അതായത് ഇതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ശ്ലോകം ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ നിന്ദാദിശൂന്യാകൃതമീപ്സിത സംഗലഭ്യ കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ ചൊല്ലാം. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിഘ്നമനന്യമന്യ നിന്ദാദിശൂന്യാകൃതമീപ്സിത സംഗലഭ്യ ഇതിനകത്ത് മീനിങ് കുറച്ച് ടഫാണ് അല്ലെ, പെട്ടെന്ന് മനസ്സിലാകുന്നതല്ല. യസ്യ ഗിരി യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ എന്നാണ് യസ്യ ഗിരി എന്ന വാക്കിന്റെ അർത്ഥം. കൃഷ്ണ ഇതി കൃഷ്ണ എന്ന പുണ്യനാമമുണ്ടോ, തം അവനെ മനസ്സ മനസ്സുകൊണ്ട് ആദ്രിയേത ആദരിക്കണം എന്നാണ്. ആദ്രിയേത എന്ന വാക്കിന്റെ അർത്ഥം ആദരിക്കണം എന്നാണ്. യസ്യ യാതൊരുവന് ദീക്ഷ വിധി പ്രകാരമുള്ള ദീക്ഷ അസ്തി ചേത് എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ ഈശം ഭജന്തം ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നവനായ തം അവനെ പ്രണതിഭിഹീച്ച നമസ്കാരങ്ങൾ കൊണ്ട് ആദ്രിയേത ആദരിക്കണം. അനന്യം മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭജനവിഘ്നം ഇവിടെ ഉണ്ട്. ഭജനവിഘ്നം ഭക്തിത സേവനത്തിൽ മുന്നേറിയവനും അന്യനിന്ദാദി അന്യന്മാരെ നിന്ദിക്കുക മുതലായ ശൂന്യ ഹൃദയം ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ഭഗവത് ഭക്തനെ ഈപ്സിത അഭിലഷണീയമായ സംഘം. ഈപ്സിത എന്ന വാക്കിന്റെ അർത്ഥം അഭിലഷണീയമായ സംഘം. സംഘലബ്ധ്യ ലഭിക്കുകയാൽ ശുശ്രൂഷയ പ്രായോഗികമായി സേവനം ചെയ്തുകൊണ്ട് ആദ്രിയേത ആദരിക്കണം. അപ്പൊ എങ്ങനെയാണ് ഭക്തന്മാരെ ആദരിക്കേണ്ടത് എന്നുള്ളതാണ് ഇതില് പറയുന്നത് പരിഭാഷ. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തി മാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പോ ഇവിടെ 3 വിധത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം പറയുന്നത് എന്താണ്? ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. അതായത് നമ്മള് 3 തരം ഭക്തന്മാരെ കുറിച്ച് ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയായിരുന്നു അത്? ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? 3 ടൈപ്പ് ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? കനിഷ്ഠ, മധ്യമ, ഉത്തമ. ഓർമ്മയുണ്ടോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. കനിഷ്ഠാധികാരികൾ, മധ്യമാധികാരികൾ, ഉത്തമാധികാരികൾ. അപ്പൊ ഇതിൽ ആദ്യം പറയുന്നത് കനിഷ്ഠാധികാരിയെ കുറിച്ചാണ്. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. അപ്പോ അത്തരത്തിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് ആ വ്യക്തിക്ക് ചിലപ്പോ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഭഗവാനിൽ അത്ര വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും നമ്മൾ ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ കേട്ടു ഭഗവാന്റെ നാമം ജപിക്കണമെന്ന്. അപ്പൊ നാമം ജപിക്കാൻ തുടങ്ങുന്നു സ്റ്റാർട്ടിങ്ങിലുള്ള ഭക്തന്മാര്. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ കാണുമ്പോൾ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. അവരെ നമസ്കരിക്കണം എന്ന് പറയുന്നില്ല, മനസ്സുകൊണ്ട് ബഹുമാനിക്കണം എന്ന് പറയുന്നു. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. അതായത് ഗുരുദീക്ഷ അല്ലെ, ഗുരുദീക്ഷ ലഭിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ഒരു 2ാം ജന്മം കിട്ടുകയാണ്. അവര് നിശ്ചയിച്ച് ഉറപ്പിക്കുകയാണ് ഭഗവാന്റെ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ്
ദീക്ഷ സ്വീകരിക്കുന്നത്. അതായത് ഗുരുവിന്റെ സമ്പർക്കത്തിലൂടെ മാത്രമേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ എന്നും ഈ ജീവിതത്തിൽ ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു ധർമ്മം ഭഗവത് സേവനമാണെന്നും ബോധ്യപ്പെട്ടിട്ടാണ് അവര് ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പൊ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെയില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ ഇതാണ് ഉത്തമാധികാരി അല്ലെ. നേരത്തെ ആദ്യം പറഞ്ഞത് കനിഷ്ഠാധികാരി, രണ്ടാമത് ദീക്ഷ സ്വീകരിച്ചവര് മധ്യമ അധികാരികളായിട്ടും ഇവിടെ ഉത്തമാധികാരികൾ. ഉത്തമാധികാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ഭഗവാന്റെ ഭക്തി അല്ലാതെ വേറെ ഒന്നും അവർക്ക് ഒരു ധർമ്മമില്ല. മറ്റ് ഇടയിലുള്ള കനിഷ്ഠര് കഴിഞ്ഞ് മധ്യമത്തിലുള്ള ആളുകൾക്ക് എന്താണ്? അവർ 100% പ്യൂരിഫൈഡ് അല്ല, അവർ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഭക്തന്മാരല്ല. പക്ഷെ അവർക്ക് ബോധ്യമായിട്ടുണ്ട് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന് സേവനം ചെയ്യലാണ് നമ്മുടെ ഡ്യൂട്ടി. പക്ഷെ അവർ പൂർണ്ണമായിട്ടും ഈ മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായിട്ടില്ല. പക്ഷേ ഉത്തമാധികാരികൾ എങ്ങനെയാണ്? അവര് പൂർണ്ണമായിട്ട് ഈ മാലിന്യമുക്തരായി ഭഗവാന്റെ സേവനമാണ് എന്ന് മനസ്സിലാക്കി അതിന് പൂർണ്ണമായിട്ടും, അതായത് ആരിലും തിന്മ കാണാത്തവരാണ് ഉത്തമാധികാരികൾ. അവർക്ക് എല്ലാവരും എങ്ങനെയാണ്? ഒരുപോലെയാണ് അല്ലെ. നമ്മള് ഭഗവത്ഗീത 5-ാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകം പഠിച്ചത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അവര് ഉത്തമ അധികാരി എന്ന് പറയാം നമുക്ക്. ഓർമ്മയുണ്ടോ? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ അത്തരത്തിലുള്ള ഭക്തന്മാർ. അതായത് അവരെല്ലാവരും ഒരുപോലെയാണ് കാണുക. അപ്പൊ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരാൾ തെറ്റ് ചെയ്താൽ നമ്മൾ എങ്ങനെ വിചാരിക്കാം? ആ വ്യക്തി തെറ്റ് ചെയ്യുന്ന ഒന്നാണ് അല്ലെ. പക്ഷെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഉത്തമ അധികാരികളായിട്ടുള്ള വ്യക്തികൾ എന്താ മനസ്സിലാക്കാം? ഒരു ജീവാത്മാവിന് ഒന്നും ചെയ്യാനില്ല അല്ലെ. പക്ഷെ അവരവരോ പ്രകൃതി ഗുണത്തിലായതുകൊണ്ട് ആ ഗുണങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭഗവാനെ കുറിച്ച് ബോധ്യമില്ല, അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അവർക്ക് മനസ്സിലാവും. ഇപ്പൊ എല്ലാവരോടും എന്താണ് ഉണ്ടാവുക? കാരുണ്യമാണ് ശുദ്ധഭക്തന്മാർക്ക് അല്ലെങ്കിലും ഉത്തമ അധികാരിയായിട്ടുള്ളവർക്ക് ഉണ്ടാവുക. ഭാവാർത്ഥം: 6 വിധത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ ബുദ്ധിപൂർവം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് സമുചിതമായ രീതിയിൽ സമീപിക്കണം. അപ്പൊ ഓരോ വൈഷ്ണവരെയും അവരുടെ യോഗ്യതകൾക്ക് അനുസരിച്ചാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്. അവരെ സമീപിക്കേണ്ടതും റെസ്പെക്ട് ചെയ്യേണ്ടതും അവരവരുടെ യോഗ്യതകൾക്ക് അനുസരിച്ചാണ്. പ്രസ്തുത പദ്യത്തിൽ കനിഷ്ഠ അധികാരി, മധ്യമ അധികാരി, ഉത്തമ അധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് നാം എങ്ങനെ പെരുമാറണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവാഗതനാണ് കനിഷ്ഠാധികാരി. ഇദ്ദേഹത്തിന് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുലർത്തണം. അപ്പോ ഗുരുവിൽ നിന്ന്, അതായത് ശിക്ഷാഗുരുവിൽ നിന്നായിരിക്കും അല്ലെ. ഒരു കനിഷ്ഠാധികാരി ഒരിക്കലും ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹം ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശിക്ഷാഗുരുവാണ്. അപ്പൊ ശിക്ഷാഗുരുക്കന്മാര് പറഞ്ഞു കൊടുക്കും ഭഗവാന്റെ തിരുനാമം ജപിക്കണമെന്ന്. അങ്ങനെയുള്ള പ്രാരംഭ ഉപദേശം നേടി ആദ്യമായിട്ട്, അതായത് തുടക്കക്കാരായിട്ടുള്ള ഒരു വൈഷ്ണവൻ, അത് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന വൈഷ്ണവനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരവ് കൊടുക്കണം. അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യണം. അവരൊരിക്കലും നിന്ദിക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? കാരണം മീ അഴിച്ചിട്ട് കണ്ടിക്ക, ഞാൻ കണ്ടിക്കാം മീ. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരെല്ലാവരും എന്താണ്? വൈഷ്ണവരാണ്. അപ്പൊ അവരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവനാണ് മധ്യമാധികാരി. അപ്പൊ ഒരു ആചാര്യനെ സ്വീകരിച്ച്, ദീക്ഷാഗുരുവിനെ സ്വീകരിച്ച് അവിടെ നിന്ന് മന്ത്രം, അതായത് ഹരിനാമ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള വ്യക്തികളെയാണ് മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. അതായത് ഭഗവാനെ സേവിക്കുന്നതിൽ അവർക്ക് ഉപദേശം കിട്ടിയിരിക്കുന്നത് ആരിൽ നിന്നാണ്? യഥാർത്ഥത്തിൽ ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി. അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെ വന്ദിക്കണം എന്നാണ് പറയുന്നത്? അങ്ങനെയുള്ളവരെ നമ്മള് ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം എന്നാണ് പറയുന്നത്. അതെ, അങ്ങനെയുള്ള ഭക്തന്മാരെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. അപ്പൊ ഇനി ഉത്തമ അധികാരിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി എന്ന് പറയുന്നത് ഭഗവത് ഭക്തിയിൽ നല്ല അടിയുറച്ചു നിന്നിട്ടുള്ള ഉത്തമാധികാരി, അതായത് ഭാഗവതനാണ് ഉത്തമാധികാരി എന്ന് പറയുന്നു. ഭക്തിയുത സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തത്പരനായി വർത്തിക്കുന്ന
കനിഷ്ഠ അധികാരിയുടെ മട്ടിൽ കഴിയുവാൻ ആരും തുനിയരുത്. അപ്പൊ നമ്മള് കനിഷ്ഠ അധികാരി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് മാത്രമാണ്. ഒരിക്കലും നമ്മള് ഒരു കനിഷ്ഠ അധികാരിയായി തുടരാൻ ശ്രമിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് എന്താണ് ഒരു കനിഷ്ഠ അധികാരിയുടെ, നമുക്ക് അറിയണം അല്ലെ, ഇങ്ങനെ നമ്മള് ഓരോരുത്തരെയും സെഗ്രിഗേറ്റ് ചെയ്ത് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ, അവരെ നമ്മൾ ബഹുമാനിക്കണമെങ്കിൽ നമുക്ക് അറിയണം ആരാണ് കനിഷ്ഠ അധികാരി, ആരാണ് മധ്യമ അധികാരി, ആരാണ് ഉത്തമ അധികാരി എന്ന്. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരു കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം ദേവന്റെ വിഗ്രഹത്തെ, അതായത് ഭഗവാന്റെ വിഗ്രഹത്തെ ഭയങ്കര റെസ്പെക്റ്റോട് കൂടി നമുക്ക് കാണാൻ, സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നു. അവര് വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും വിഗ്രഹത്തെ ആരാധിക്കുന്നത്. അതുപോലെ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി വളരെ ഭക്തി ഉണ്ടാവും അവർക്ക്. പക്ഷേ അവർക്ക് എന്തുണ്ടാവില്ല? ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലെ, ഭക്തിയുത സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തത്പരനായിട്ട് വർത്തിക്കുന്ന കനിഷ്ഠാധികാരി. ആ വ്യക്തിക്ക് അതാണ് പ്രത്യേകത. അവര് ബാക്കിയുള്ള മനുഷ്യരോടൊന്നും ആ ഒരു രീതിയിൽ ബിഹേവ് ചെയ്യില്ല. അതാണ് ഒരു കനിഷ്ഠാധികാരിയുടെ പ്രത്യേകത. അവർക്ക് മറ്റുള്ളവരിൽ ആരിലും ഭഗവാനെ ദർശിക്കാനോ അല്ലെ, പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്, അവരുടെ എന്താ പറയാ കർമ്മങ്ങൾക്കൊക്കെ കാരണം ത്രിഗുണങ്ങളാണ്, ഈ ത്രിഗുണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കും ഉണ്ടാവില്ല, ഒരു കനിഷ്ഠ അധികാരിക്ക് ഉണ്ടാവില്ല. അപ്പൊ അതാണ് അവരുടെ ഒരു ലക്ഷണം, അതാണ്. അപ്പൊ നമുക്കത് അവരുടെ ബിഹേവിയറിൽ നിന്ന് നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കനിഷ്ഠ അധികാരിയായിട്ട് ആരും തുടരരുത് എന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഇംപ്രൂവ് ചെയ്യണം. നമ്മള് മധ്യമ അധികാരിയിലേക്കും അവിടുന്ന് ഉത്തമ അധികാരിയിലേക്കും. ഈ മധ്യമ അധികാരി, ഉത്തമ അധികാരി എന്നൊക്കെ പറയുന്നത് ഒരു പെർമനന്റ് പ്ലേസ് അല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഉത്തമ അധികാരിയിലേക്ക് നമ്മൾ എത്തണം, നമ്മൾ സഞ്ചരിച്ച് എത്തണം, അവിടത്തേക്ക് എത്തണം. ഓരോരുത്തരും ആ ഉത്തമ അധികാരിയിലേക്ക് എത്താൻ സാധിക്കണം. അതിന് എന്ത് വേണം? തുടക്കത്തിൽ അവർ കനിഷ്ഠരായിരിക്കും, അതിന് ഇംപ്രൂവ് ചെയ്യണം. ഭക്തന്മാരുടെ സംസർഗത്തിലൂടെ, ഭഗവാന്റെ സേവനത്തിലൂടെ, ഭഗവാനെ കുറിച്ച് നമുക്ക് ശില പ്രഭുപാദർ ഒരുപാട് ബുക്സ് തന്നിട്ടുണ്ട് അല്ലെ, ഇതിലൊക്കെ ഗഹനമായിട്ട് പഠിക്കാം. അതായത് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ച് നമ്മളിലുള്ള എന്തൊക്കെ ചേഞ്ചസ് വരുത്തണോ അതൊക്കെ നമ്മൾ ചേഞ്ചസ് വരുത്തി മുന്നോട്ട് പോയാൽ എല്ലാവർക്കും ആരാവാൻ പറ്റും? ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. പരമപുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പൊ എങ്ങനെയാണ് ഒരു മധ്യമാധികാരി? കനിഷ്ഠാധികാരി നമുക്ക് മനസ്സിലായി, ആ വ്യക്തിക്ക് ഒരേ ഒരു ക്വാളിറ്റിയാണ്. അത് എന്താണ്? അവര് നാമം ജപിക്കും, അത്യാവശ്യം നാമം ജപിക്കും, പിന്നെ അമ്പലത്തിൽ പോയി ഭഗവാനെ ആരാധിക്കും. ഇതാണ് കനിഷ്ഠാധികാരി. ഇനി മധ്യമ അധികാരിയുടെ പ്രത്യേകത എന്താണ്? അവർക്ക് മനസ്സിലാവുന്നു ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനോട് പ്രേമഭാവത്തിലാണ് ഭക്തി ചെയ്യേണ്ടത്. അങ്ങനെ ഭക്തിയിൽ ആരാധിക്കുന്നു ഭഗവാനെ. ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രിയോടും, അതായത് ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, അവര് ദ്വന്ദ്ങ്ങൾ ഇല്ലാത്തവരല്ല എന്നർത്ഥം. അതായത് ഭക്തന്മാരോട് മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും, അതായത് ജ്ഞാനമില്ല, ഭഗവാന്റെ ജ്ഞാനമില്ലാത്തവർക്ക് അവരെന്താ തോന്നുക? അയ്യോ, ഇവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ലല്ലോ, അവർക്ക് പറഞ്ഞു കൊടുത്തേക്കാം എന്ന് വിചാരിക്കും അല്ലെ. മധ്യമാധികാരികൾ അങ്ങനെയാണ് ചെയ്യാം. അപ്പൊ അജ്ഞാനികളിൽ കൃപയോടും അസൂയാലിക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുന്നു. അതായത് അസൂയാലിക്കളായിട്ടുള്ളവരുടെ അടുത്ത് അൺടച്ച്ഡ് ആയിരിക്കും, നമ്മളില്ല, ആ ഭാഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാണ് മധ്യമാധികാരി എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? ഇവരെ നമുക്ക് ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാനുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭഗവാനോട്, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, അവർക്ക് ബോധ്യമുണ്ട്, അവരൊരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ട്, പിന്നെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അജ്ഞാനികളായിട്ടുള്ളവർക്ക് അവരോട് കൃപ തോന്നിയിട്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ ഭക്തന്മാരോട് കൂട്ടുകൂടുന്നുണ്ട്. പക്ഷെ അസൂയാലുക്കളായിട്ടുള്ളവരുടെ അടുത്ത് കൂട്ടുകൂടാൻ പോവില്ല അല്ലെ. അവരുടെ അടുത്ത് എന്താണ്? ഉപേക്ഷാബുദ്ധിയോടുകൂടി പെരുമാറുന്നു. ഞാൻ ഇല്ല ആ വഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വഴിമാറി സഞ്ചരിക്കുന്നു. അതാണ് മധ്യമാധികാരിയുടെ പ്രത്യേകത. അങ്ങനെ പെരുമാറുന്ന ആളുകളാണ് മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ സാമാന്യേന ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാറുണ്ട്. പക്ഷേ അവർക്ക് മദ്യത്തോടും മദിരാശയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മാത്രം മതി. അവരെ ഒരുപാട് റെസ്പെക്ട് ചെയ്യാൻ പോകണ്ട അല്ലെ. അവര് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും, പക്ഷെ അവർക്ക് ഈ പറയുന്ന ചായ, കാപ്പി, അതുപോലെ മദ്യം, സ്ത്രീ സംസർഗം അല്ലെ, സമ്പത്ത്, ഇതിനോടൊന്നുള്ള ആസക്തി മാറിയിട്ടില്ല. അങ്ങനെയുള്ളവരെ നമ്മള് കുമ്പിട്ട് നമസ്കരിക്കാനൊന്നും പോകണ്ട ആവശ്യമില്ല. അവര് ഏത് കാറ്റഗറിയിലാണ് അവർ വരിക? ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ കനിഷ്ഠാധികാരിയിൽ വരും. കൃഷ്ണബോധത്തിൽ ജാതി, വർണ്ണം മുതലായവയ്ക്കൊന്നും ഒരു പരിഗണനയുമില്ല. എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകി വരുന്നു. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ക്ഷണിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും.
അപ്പോ ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദീക്ഷ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുന്നത്? നമുക്ക് ഭഗവാനെ കിട്ടണമെങ്കിൽ, നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ യാതൊരുവിധ യോഗ്യതയില്ല അല്ലെ. ഭഗവാന്റെ ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു എന്നാണ് പറയുന്നത്. അപ്പോ ഗുരു എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഭൗതിക ശരീരമല്ല, അദ്ദേഹം ആധ്യാത്മികമായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിൽ നിന്ന് നേരിട്ട് ഉപദേശം സ്വീകരിച്ച് ഭഗവാന്റെ തിരുനാമം സ്വീകരിച്ച് ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ സേവനമാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് അവര് ദീക്ഷ സ്വീകരിക്കുന്നത് അല്ലെ. അത്രയും നിയമവും നിബന്ധനകളും ഒക്കെ പാലിച്ചും കൊണ്ടാണ് അവര് ദീക്ഷ സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ക്രമേണ വൈരാഗ്യം ജനിക്കും. അതായത് ഈ ഭൗതികമായ കാര്യങ്ങളോടുള്ള ആസക്തി ഇല്ലാതെയായി ആത്മീയ ജീവിതത്തോട് ആസക്തി ഉണ്ടാകും, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാകും എന്ന് പറയുന്നു. ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാവണം. ഇപ്പോ ഒരു ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തി എന്ത് ചെയ്യണം? അയാൾക്ക് തപശ്ചര്യം ഉണ്ടാവണം, ബ്രഹ്മചര്യം ഉണ്ടാവണം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇതൊക്കെ നമ്മൾ പരിശീലിക്കണം. ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണ്? ഒരാള് തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇവ പരിശീലിക്കുവാൻ തയ്യാറാവണം. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെ ആ ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിക്കാണ് ദീക്ഷ കൊടുക്കേണ്ടത്. പക്ഷെ ആ ദീക്ഷ സ്വീകരിക്കുന്ന വ്യക്തി എന്തൊക്കെ ചെയ്യണം? തപസ്, ബ്രഹ്മചര്യ, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇത് പാലിച്ചിരിക്കണം. അങ്ങനെ ഉള്ളതൊക്കെ പരിശീലിക്കാവുന്ന ഒരു വ്യക്തി ആയിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാണ് ദീക്ഷ സ്വീകരിക്കാൻ സാധിക്കുക. ഇത് രണ്ടും ചോദ്യം ഉള്ളതാണ് താഴെ. ദീക്ഷ സ്വീകരിക്കുന്നയാൾ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇവ പരിശീലിക്കണം. പിന്നെ തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. ആർക്കാണ് ദീക്ഷ കൊടുക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള താല്പര്യമുള്ള അങ്ങനെയുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉള്ള വ്യക്തിക്കാണ് ദീക്ഷ സ്വീകരിക്കേണ്ടത്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകം അത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമ അപരാധങ്ങളിൽ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കുന്നത്. എന്തോ ഫുൾ കംപ്ലീറ്റ് അല്ല. ഈശ്വരൻ തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന തലത്തിലേക്ക് ഉയരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ, അതായത് 10 നാമാപരാധങ്ങളും ഇല്ലാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തി, ശ്രദ്ധാപൂർവം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ആ ഈശ്വരനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭഗവാനും, അതായത് നാമവും നാമിയും ഒന്നാണ്, ഒരുപോലെയാണ് അല്ലെ. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ തിരുനാമം എന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നു. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചതായി കേട്ടാൽ അയാൾ ശ്രേഷ്ഠനാണെന്ന് കരുതണം. അപ്പോ ഇത് ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്. ആരാണ് വൈഷ്ണവൻ എന്ന ചോദ്യത്തിന് ചൈതന്യ മഹാപ്രഭു പറയുന്ന ഉത്തരമാണ്. ഒരു തവണയെങ്കിലും കൃഷ്ണൻ എന്ന് ഉച്ചരിച്ചാൽ ആ വ്യക്തി വൈഷ്ണവനാണെന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ അതാണ് ഒരു വ്യത്യാസം. അതായത് ഏതൊരു വ്യക്തിയെ കണ്ടാലാണോ നമുക്ക് നാമം ജപിക്കാൻ തോന്നുന്നത്, ആ വ്യക്തി വൈഷ്ണവനാണ്. ആ വ്യക്തി ഏത് വൈഷ്ണവനാണ്? ഉത്തമാധികാരിയാണ്. അതായത് നമുക്കൊരു ഗുരു, നമ്മൾക്കറിയാം ശിലപ്രഭുപാദർ അമേരിക്കയിൽ പോയി ഇത്രയും ശിഷ്യന്മാരെ ഉണ്ടാക്കി. നമ്മൾ പോയി അമേരിക്കയിൽ പോയി നാമം ജപിക്കാൻ പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? കല്ലുള്ളൂ അല്ലെ. അപ്പൊ അദ്ദേഹത്തെ കാണുമ്പോൾ അതാണ് ഉത്തമാധികാരിയും കനിഷ്ഠാധികാരിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരും, നമ്മുടെ വീട്ടിലുള്ളവർ പോലും നാമം ജപിക്കൂല. പക്ഷെ ശിലപ്രഭുപാദര് എന്താണ്, ചായയും കാപ്പിയോ മദ്യവും അല്ലെ അവിഹിത ബന്ധവും ഒക്കെയുള്ള അമേരിക്കയിൽ പോയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചപ്പോ അവരൊക്കെ ഭക്തന്മാരായി മാറി. അതിന് ആർക്കാ സാധിക്കുള്ളൂ? ഒരു ഉത്തമ ഭക്തന് മാത്രമേ, ഉത്തമാധികാരിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ. അതായത് ഏത് വ്യക്തിയെ കണ്ടാലാണോ നമുക്ക് അറിയാതെ നാമം ജപിക്കാൻ പറ്റുന്നത്, അങ്ങനെ അതാണ് ഉത്തമ അധികാരിയുടെ ഒരു പ്രത്യേകത പറയുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും പ്രഭുപാദർ അവിടെ പോയി പറഞ്ഞില്ലേ, നമുക്ക് ഇവിടേക്ക് എല്ലാവരോടും പറഞ്ഞ ആരും ഒന്നും ചെയ്യൂല, നമുക്കത് മനസ്സിലാവും. അപ്പൊ
അതാണ് അവർ തമ്മിലുള്ള വ്യത്യാസമാണ് അത്. അദ്ദേഹം അത്രയും ശുദ്ധ ഭക്തനാണെന്നുള്ളതാണ് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് നാമം ജപിക്കാൻ തോന്നും. അപ്പോ ഒരാൾ വെറുതെ ഒന്ന് കൃഷ്ണ എന്ന് ഉച്ചരിച്ചാലും ആ വ്യക്തിയെ വൈഷ്ണവൻ എന്നാണ് പറയുന്നത്, ശ്രേഷ്ഠനാണെന്ന് കരുതണം. ഭഗവൻ നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ പലരും അധപതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ ചിലര് ഒരു മധ്യമ അധികാരി, അതായത് ഉത്തമ അധികാരി മധ്യമ അധികാരി തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാല്, മധ്യമ അധികാരി നമ്മൾ ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പറയില്ലേ, നമ്മൾ അപ്പുറവും വീഴാം ഇപ്പുറവും വീഴാം എന്ന് പറയില്ലേ, അതുപോലെയാണ്. അവർക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ ചായ്വ് വരാം. അതായത് അസത് സംഘമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്താവും, അധപതിച്ചു പോകും. അതായത് മധ്യമ അധികാരി പറഞ്ഞാൽ അവർ ഉറച്ചിട്ടില്ല, ഭക്തിയിൽ അങ്ങോട്ട് ഉറച്ചിട്ടില്ല, മധ്യഭാഗത്താണ് അവരുള്ളത്. അപ്പോ അവരുടെ സംഘം എന്ന് പറയുന്നത് ചീത്ത കൂട്ടുകെട്ടോ അല്ലെങ്കിൽ ചീത്ത സംസർഗമോ ആയിപ്പോയാൽ, നമുക്ക് ഇതിനൊരു എക്സാമ്പിൾ പറയാവുന്നത് ശ്രീമദ് ഭാഗവതത്തില് അജാമിളനുണ്ട്. അജാമിളൻ തുടക്കത്തിൽ നല്ലൊരു ഭക്തനായിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു വേശ്യാസ്ത്രീയായിട്ട് സംസർഗം വന്നു പോയി അയാൾ അധപതിച്ചു പോവുകയാണ് ചെയ്തത്. അതുപോലെ നമ്മൾ അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്, അധപതിച്ചതായി പോകും. അതാണ് ഇവിടെ പറയുന്നത്, ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ പലരും അധപതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് ഭക്തിയിലേക്കൊക്കെ വന്നെങ്കിലും പിന്നീട് നമ്മുടെ കൂട്ടുകെട്ട് എവിടെയെങ്കിലും വഴിപഴിച്ചു പോയാൽ നമ്മള് പതിച്ചു പോകും. പക്ഷെ അത് ഏത് കൂട്ടരാണ്, കനിഷ്ഠ അധികാരികളും മധ്യമ അധികാരികൾക്കും സംഭവിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. പക്ഷെ ഉത്തമ അധികാരിയാണ് അതേ സമയം വന്നതെങ്കിലോ, അതിനും നമുക്ക് ചില പ്രഭുപാദരെയാണ് ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കുക. ചില പ്രഭുപാദര് നേരെ പോയിട്ട് ഹിപ്പികളായിട്ടുള്ള ആളുകൾക്കാണ് ഭഗവാന്റെ തിരുനാമം കൊടുത്തിട്ടുള്ളത്. ഹിപ്പികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ഒന്നും വേണ്ട, അവര് ഒരു നിയമവും ഇല്ല, കഞ്ചാവും അങ്ങനെയുള്ളതൊക്കെ വലിച്ച് എന്താ പറയാ അവിഹിത ലൈംഗിക ജീവിതമൊക്കെ ജീവിച്ച ആളുകളാണ്. അവരുടെ നടുക്ക് പോയിട്ടും ചില പ്രഭുപാദര് ചീത്തയായി പോവുകയല്ല ചെയ്തത്, അവര് പ്യൂരിഫൈ ആവുക ചെയ്തത്. അതാണ് ഉത്തമ അധികാരിയുടെ ഒരു പ്രത്യേകത പറയുന്നത്. അപ്പൊ ഈ അധപതനം സംഭവിക്കുന്നത് മധ്യമ അധികാരികൾക്കും കനിഷ്ഠ അധികാരികൾക്കുമാണ്. ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിത സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമ അധികാരിയായി ഗണിക്കപ്പെടുന്നു. എന്താ ഇവിടെ പറയുന്നത്, ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ല. അപ്പോ അവർക്ക് ശാസ്ത്രം ഒന്നും വ്യക്തമായിട്ട് അറിയില്ല അല്ലെ, കുറച്ചൊക്കെ അറിവുണ്ടാവുള്ളൂ. കാരണം അവർ ശിക്ഷാ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. ഉത്തമ അധികാരി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാറ്റിലും നൈപുണ്യം ഉണ്ടാവും, അവരെല്ലാം എക്സ്പേർട്ട് ആയിരിക്കും, എല്ലാ ശാസ്ത്രങ്ങളും അവർക്ക് കോട്ട് ചെയ്ത് പറയാൻ പറ്റും. പക്ഷെ മധ്യമ അധികാരികൾക്ക് അത്ര അധികം ഒന്നും എത്തിയിട്ടുണ്ടാവില്ല ജ്ഞാനം. അങ്ങനെ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തി സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരു മധ്യമാധികാരിയായി കണക്കാക്കപ്പെടുന്നു. അപ്പോ അവര് സാധന കൃത്യമായിട്ട് ചെയ്യുമല്ലേ, നമ്മള് എന്താണോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതിൽ പ്രകാരം ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകളെ, അതായത് ഭഗവാന്റെ നാമം ജപിക്കുന്നു, കൃത്യമായിട്ട് നന്നായിട്ടൊന്നും ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല, എന്നാൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ അറിവുണ്ടാകും, അത്തരത്തിലുള്ളവരെ മധ്യമ അധികാരികളായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോ ആരും ഒരിക്കലും ഒരേ പൊസിഷനിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യരുത്. നമ്മൾ എന്ത് വേണം, നമ്മുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുക, നമുക്ക് ഭഗവാനിലുള്ള സർവീസ് നമ്മൾ കൂട്ടുക, അങ്ങനെയാണ് നമുക്ക് ഉത്തമ അധികാരിയിലേക്ക് ഉയരാൻ സാധിക്കുക. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പോ ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നു. നമ്മള് ഭഗവത്ഗീതയിലും ഇത് പഠിച്ചിട്ടുണ്ട് ഇല്ലേ, ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ മറ്റെല്ലാവരെയും ബൈ ഡിഫോൾട്ട് ആയിട്ട് സേവനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ഭഗവാന്റെ ഭക്തന്മാർക്ക് സാധിക്കും. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളെയും പൂർണ്ണമായും സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു പോർഷൻ അല്ല നമ്മള് എനിക്ക് ഈ ചാപ്റ്റർ ആണ് എനിക്ക് ഇഷ്ടം അതുകൊണ്ട് ഞാൻ ഇത് പഠിക്കാം, അങ്ങനെയല്ല. ഭഗവാനാണ് ഉപദേശിച്ചിട്ടുള്ളത് ഭഗവത്ഗീത അല്ലെ, അത് മുഴുവനായിട്ട് നമ്മൾ സ്വീകരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഏതെങ്കിലും ഒരു പോർഷൻ എന്റെ ഇഷ്ടം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു പോർഷൻ അല്ല സ്വീകരിക്കേണ്ടത്. ഭഗവത്ഗീതയിലുള്ള എല്ലാ ജ്ഞാനവും എന്താണ്, നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമ്മള് ലൈഫ് മാനുവൽ എന്ന് നമ്മൾ പറഞ്ഞല്ലേ, ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. ഓരോ അധ്യായവും അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി നമ്മൾ എല്ലാം പഠിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം മുഴുകുന്നവനെ തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാൻ കഴിയും. അപ്പോ നമ്മുടെ ഒരു എന്താണ്, ജീവേര സ്വരൂപഹോൽ നിത്യേര കൃഷ്ണദാസ്, ഇതാണ് നമ്മുടെ ആത്മീയ വ്യക്തിത്വം അല്ലെ. നമ്മൾ എല്ലാവരും ഭഗവാന്റെ നിത്യസേവകരാണ്, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, എന്നും ജപിക്കണം അല്ലെ, കൃത്യമായ റൗണ്ട്സ് നമ്മൾ ജപിക്കണം. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ
ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. അപ്പോ ഇത് പറയുന്നത് അത് ശ്രീകൃഷ്ണനാമാദീന ഭവേദ്രാഗ്യമിന്ദ്രിയൈ സേവോന്മുഖൈ ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. അതായത് സ്വയം പ്രകാശിതനാവുന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. നമ്മള് നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭഗവാന്റെ പ്രസാദം കഴിക്കുകയും ചെയ്താൽ ഭഗവാന് നമുക്ക് സ്വയം വെളിപ്പെട്ട് തരും എന്നാണ് പറഞ്ഞു തരുന്നത്. ഉത്തമ അധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണാബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്ന് മാത്രം കർത്തവ്യമായി കാണുന്നു. അപ്പൊ ഒരു ഉത്തമ അധികാരിയുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്താണ്? അദ്ദേഹത്തിന് ഭൗതികമായ ഒന്നിലും താല്പര്യം കാണിക്കാതെ എങ്ങനെയാണ് എല്ലാവർക്കും കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതായിരിക്കും അയാളുടെ ഉള്ളിലുള്ള തോട്ട്സ്. അല്ലെ, ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞാലാണ്, എത്ര പേരോട് പറഞ്ഞാലാണ് അവർക്ക് കൃഷ്ണാബോധം മനസ്സിലാക്കാൻ സാധിക്കുക, അവർക്ക് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുക, ഇങ്ങനെ ഉള്ള പ്രവർത്തനത്തിനായിരിക്കും ഉത്തമ അധികാരി മുഴുകുന്നുണ്ടാവുക. ഉത്തമ അധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. പക്ഷേ കനിഷ്ഠ അധികാരികൾക്കും മധ്യമ അധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. പക്ഷെ കനിഷ്ഠ മധ്യമ അധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ സാധ്യമല്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഉത്തമ അധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. നമ്മള് ഗുരുവാണ് എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതായത് ഉത്തമ അധികാരിക്കാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ ജയപതാക സ്വാമി ഗുരുമഹാരാജിന്റെ അടുത്തുനിന്നാണ് ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഉത്തമ അധികാരികളായിട്ടുള്ള അവരുടെ അടുത്ത് നിന്ന് വേണം നമ്മൾ ദീക്ഷയൊക്കെ സ്വീകരിക്കാൻ. പക്ഷെ കനിഷ്ഠ അധികാരിക്കും മധ്യമ അധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. അത് എങ്ങനെയുള്ള തലത്തിലായിരിക്കണം? ഒരിക്കലും നമ്മളെക്കാൾ ഉയർന്ന ഒരാൾക്ക് നമ്മൾ ജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അല്ലെ? അപ്പൊ നമ്മുടെ ആ ഒരു ലെവലിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അതിന് താഴെയുള്ള ആളുകൾക്ക്, അതായത് ഒരു കനിഷ്ഠ അധികാരിക്ക് പറഞ്ഞു കൊടുക്കാൻ ആർക്ക് പറ്റും? ഒരു മധ്യമ അധികാരിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലെ? പക്ഷെ ഒരു മധ്യമ അധികാരിക്ക് ഒരിക്കലും ഉത്തമ അധികാരിയോട് അല്ലെങ്കിൽ അതിൽ ഉയർന്ന കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഭക്തിയിലുള്ള ഒരാൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആരും തന്നെ ഗുരുവായിട്ട് സ്വയം അങ്ങോട്ട് ചമയാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ആരെയാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്? ഉത്തമ അധികാരിയുടെ ശിഷ്യന്മാരായിട്ട് നമ്മളെ സ്വീകരിക്കണം. പക്ഷെ താഴെയിലുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം. എന്താണ് നമ്മൾ ഗുരു എന്ന് വെച്ചാൽ ദീക്ഷാ ഗുരു അല്ല, ശിക്ഷാ ഗുരുവായിട്ട് അവർക്ക് നമ്മൾ സഞ്ചരിച്ച പാത ഇതാണ്, ഇതാണ് ആ വഴി സഞ്ചരിക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാണ്? ദീക്ഷാ ഗുരുവിനെ എല്ലാവരുടെ അടുത്തും വന്ന് പറയാൻ പറ്റില്ല, അല്ലെ? അപ്പൊ അവര് നമ്മളെ ശിക്ഷാ ഗുരുക്കന്മാരിലൂടെയാണ് നമുക്ക് ജ്ഞാനം പകർന്നു തരുന്നത്. ഇവിടെ പറയുന്നു, കനിഷ്ഠ മധ്യമ അധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ സാധ്യമല്ല. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആകയാൽ ഒരു ഉത്തമ അധികാരിയെ ആധ്യാത്മിക ഗുരുവായി നേടുന്നതിന് ശിഷ്യന്മാർ ബദ്ധശ്രദ്ധരായിരിക്കാം. അപ്പോ നമ്മള് ഈ കനിഷ്ഠ മധ്യമ അധികാരികളുടെ മാത്രം മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്താ, തിരിച്ചു പോ, അല്ലെ? ബാക്ക് ടു ഹോം, ബാക്ക് ടു ഗോഡ് ഹെഡ്, അല്ലെ? നമ്മുടെ സ്വന്തം സ്ഥലം, നമ്മുടെ സ്വന്തം വീട് ഭഗവാന്റെ ധാമമാണ്. ആ ധാമത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്കൊരു ആധ്യാത്മിക ഗുരു മസ്റ്റ് ആയിട്ട് വേണം. നമ്മള് ശിക്ഷാ ഗുരുക്കന്മാര് മാത്രം ഉണ്ടായാൽ പോരാ, അല്ലെങ്കിൽ കനിഷ്ഠ മധ്യമ അധികാരികളുടെ മാത്രം നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവാൻ സാധിക്കില്ല. അതിന് നമ്മൾ നിശ്ചയമായിട്ടും ഒരു ഉത്തമ അധികാരിയെ ദീക്ഷാ ഗുരുവായിട്ട് സ്വീകരിക്കണം എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അതായത് ആ ഒരു ദീക്ഷാ ഗുരു എന്താ, അതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഇതേ ജ്ഞാനമല്ലേ ശരിക്കും പറഞ്ഞാല് ഗുരു നമുക്ക് നേരിട്ട് ഒന്നും പറഞ്ഞു തരുന്നില്ല, ഹരിനാമം തരുന്നു മാത്രം. അപ്പൊ ജ്ഞാനമെല്ലാം നമ്മൾ ശിക്ഷാ ഗുരുക്കന്മാരിൽ സ്വീകരിക്കുകയും എന്നിട്ടും എന്തുകൊണ്ടൊരു ദീക്ഷാ ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞാല് ആ ഗുരു നമ്മുടെ എല്ലാ പാപങ്ങളും, നമുക്ക് പല പല പാപങ്ങളുണ്ട്, അല്ലെ? നമ്മൾ ഈ ഒരു ജന്മം പലതും ഈ ജന്മം ചെയ്തതായിരിക്കില്ല സഫറി ഉണ്ടാവുക, അല്ലെ? നമ്മുടെ പാപത്തിന്റെ വ്യത്യാസം എന്താ വെച്ചാൽ പക്വമായ പാപഫലങ്ങളും ഉണ്ട്, അപക്വമായ പാപങ്ങളും ഉണ്ട്. അതായത് നമ്മൾ ഈ ജന്മത്തിൽ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഓൾറെഡി പക്വമാണ്, അല്ലെ? നമ്മൾ ജനിക്കുമ്പോഴേ സെറ്റ് ചെയ്തിട്ട് ട്യൂൺ ചെയ്തിട്ട് വന്നിരിക്കുകയാണ് നമ്മൾ ഇതിലൂടെ കടന്നു പോവുകയേ വേണ്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതൊന്നും മാറ്റാൻ പറ്റില്ല, ഓൾറെഡി മെച്ചുവേർഡ് ആയിട്ടുള്ളതാണ്. മെച്ചുവേർഡ് ഫ്രൂട്ടാണ് അത് ഉണ്ടാവാനുള്ളതല്ല. പക്ഷെ നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അപക്വമായിട്ടുള്ള കർമ്മഫലങ്ങളും കൂടി വരാനുള്ളതുണ്ട് ഇനിയുള്ള ജന്മങ്ങളിൽ. അതൊക്കെ ആര് സ്വീകരിക്കുകയാണ്? ഗുരു സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പുണ്യങ്ങളും പാപങ്ങളും മാത്രമല്ല കേട്ടോ, പുണ്യങ്ങളും പാപങ്ങളും രണ്ടും ഗുരു സ്വീകരിക്കുക, സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ.
അപ്പൊ ആ ഫലങ്ങൾ നമുക്ക് തിരിച്ചു വരില്ല ഒരിക്കലും. ഗുരു നമ്മുടെ അടുത്തുനിന്ന് റിസീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതൊരിക്കലും നമ്മളെ ബാധിക്കില്ല. പിന്നെ നമ്മളിപ്പോഴും ദീക്ഷ എടുത്തവരൊക്കെ കഷ്ടപ്പെടുന്നില്ലേ ചോദിക്കും. അവരെ അനുഭവിക്കുന്നത് എന്താണ്? പക്വമായിട്ടുള്ള പാപഫലങ്ങളാണ്. അതിന്റെ റിസൾട്ട് അവർക്ക് അനുഭവിച്ച് തന്നെ ആവണം. പക്ഷെ അപക്വമായിട്ടുള്ള എല്ലാം ഗുരു സ്വീകരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ് ഭഗവാനിലേക്ക് പോകാൻ എളുപ്പമാകുന്നു. നമ്മളെ പാപഫലങ്ങളൊക്കെ ഇല്ലാതായാലും മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് വളരെ എന്താ പറയാ അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്. ശ്ലോകം 5 എന്താണ് പറയുന്നത്? എങ്ങനെയാണ് വൈഷ്ണവരെ നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലെ? ഒരു വൈഷ്ണവനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ആരെങ്കിലും ഉത്തരം പറയൂ. എന്താണ് ശ്ലോകം 5 മനസ്സിലാക്കിയത്? എങ്ങനെയാണ് വൈഷ്ണവനെ 3 തരം വൈഷ്ണവരുണ്ട് അല്ലെ? ഒന്ന് വെറുതെ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന കനിഷ്ഠ അധികാരികൾ. അവരെ എങ്ങനെയാണ് നമ്മൾ ആദരിക്കേണ്ടത്? മനസ്സുകൊണ്ട് അവരുടെ ബഹുമാനിക്കണം. മനസ്സുകൊണ്ട് ബഹുമാനിച്ച് ആദരിക്കണം. പിന്നെ രണ്ടാമത്തേത് മധ്യമ അധികാരികൾ. അവരെ എങ്ങനെയാണ് നമ്മൾ ആദരിക്കേണ്ടത്? വിനയപൂർവ്വം ആദരിക്കണം അല്ലെ? ഇനി ശുദ്ധ ഭക്തന്മാർ അല്ലെങ്കിൽ ഉത്തമ അധികാരികൾ, അങ്ങനെയുള്ളവരെ അതാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദീക്ഷന്തിനാനം നാനിന തത്വദർശന അല്ലെ? അവരുമായിട്ട് നമ്മൾ കൂടിക്കഴിയണം. അവർക്ക് നമ്മൾ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഉത്തമ അധികാരിക്ക് നമ്മൾ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. അവരോട് വിനയപൂർവ്വം കാര്യങ്ങൾ ചോദിച്ചറിയണം. അങ്ങനെയാണ് നമ്മൾ അവരെ സ്വീകരിക്കേണ്ടത്. ഉത്തമ അധികാരിയുടെ പ്രത്യേകത എന്താണ്? ഉത്തമ അധികാരി എങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത്? അവർക്ക് വ്യത്യാസം ഉണ്ടാവില്ല അല്ലെ? മധ്യമാധികാരിക്ക് വ്യത്യാസം ഉണ്ടാവും, ഉത്തമാധികാരിക്ക് ആ വ്യത്യാസം ഉണ്ടാവില്ല. അത് മാത്രല്ല, ആ വ്യക്തിയുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തിൽ അല്ലെ? ഭഗവാന്റെ സേവനത്തിന്റെ ഇംപ്രൂവ്മെന്റ് മാത്രമാണ്. ആ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള യാതൊരുവിധ ആഗ്രഹങ്ങളും ഉണ്ടാവില്ല, ഒരു ലക്ഷ്യങ്ങളും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. ഒരേ ഒരു ലക്ഷ്യം ഭഗവാന്റെ സേവനമായിരിക്കും. മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് പ്രത്യേകതകൾ? അവർക്ക് ഭഗവാനിൽ പ്രേമപൂർവ്വമുള്ള ഭക്തിത സേവനം ചെയ്യും. ഭക്തന്മാരോട് മൈത്രി ഉണ്ടാകും. പിന്നെ അഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അജ്ഞാനികളായിട്ടുള്ളവരോട് കൃപ കാണിക്കും. അവര് അസൂയാലികളോട് അകന്ന് നിൽക്കും അല്ലെ? അസൂയാലികളായുള്ള ഈശ്വാലികളായിട്ടുള്ള ആളുകളോട് അകന്ന് നിൽക്കും അവര്. എങ്ങനെയുള്ളവർക്കാണ് പരമപുരുഷൻ സ്വയം പ്രകാശിതനാകുന്നത്? ഹരിനാമം പ്രസാദം കഴിക്കുകയും ചെയ്യുന്നു അല്ലെ? നമ്മള് ഹരിനാമം ജപിക്കും. എന്താണ് അത്? ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേഹോ മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. ഇതാണത്. അതായത് ഭഗവാന് ആരാണ് ഇങ്ങനെയാണ് സ്വയം പ്രകാശിതനാവുന്നത്? ആർക്കാണ്? നാവ് കൊണ്ട് നാമം ജപിക്കുകയും ഭഗവാന്റെ പ്രസാദം രുചിക്കുകയും ചെയ്യുന്നവർക്കാണ് ഭഗവാൻ സ്വയം പ്രകാശിതനാകുന്നത്. തപസബ്രഹ്മചര്യേണ ശമേന ച ദമേന ച എന്ന ഭാഗവതത്തിലെ പ്രസ്താവന വ്യക്തമാക്കുക. ഇത് ഞാൻ അന്നേരം പറഞ്ഞു. ഇവിടെ ചോദ്യം ഉണ്ട്, ഓർമ്മയുണ്ടോ? തപസ് ബ്രഹ്മയുടെ ശരീരത്തിന് മനസ്സിന്റെ നിയന്ത്രണം. മനസ്സിന്റെ നിയന്ത്രണം ആർക്കാ വേണ്ടത്? ഇത് ഇങ്ങനെയുള്ളവരാണ് ദീക്ഷ എടുക്കുന്നവരെ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ? എപ്പോഴാണ് ഒരു വ്യക്തി ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിലൊരു വ്യത്യാസവും ഇല്ല എന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത്? പരമസത്യത്തെ കുറിച്ച് ദൈവമായ അറിവ്. എപ്പോഴാണ്? ഭഗവാന്റെ നാമാപരാധങ്ങൾ കൂടാതെ 10 നാമാപരാധങ്ങൾ കൂടാതെ ജപിക്കുന്ന, വളരെ വിശ്വാസപൂർവ്വം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിലയിലേക്ക് എത്തിച്ചേരുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? എന്താണ് അത് നാമാപരാധങ്ങള്? 10 നാമാപരാധങ്ങളുണ്ട്. എന്താണ് അറിയോ? ആർക്കെങ്കിലും അറിയോ? ഞാനത് ഷെയർ ചെയ്ത് തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മറ്റേ അറിയില്ല? അറിയോ? അറിയുന്നവര് പറഞ്ഞു കൊടുക്കൂ. ആരാണ്? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അപരാധം ഭഗവത് നാമപ്രചരണത്തിനായി സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത്. അപരാധം 2, ഹരേ കൃഷ്ണ.
ഭക്തന്മാരെ നിന്ദിക്കാൻ പാടില്ല. അതാണ് ഒന്നാമത്തേത്. അത് നിന്ദിക്കുന്നത് ഏറ്റവും ഫസ്റ്റ് അപരാധമാണ്. രണ്ടാമത്തേത് ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായ സ്വന്തമായി കരുതുന്നത് അപരാധമാണ്. മറ്റു ദേവന്മാരുടെ നാമങ്ങളെ ഭഗവാന്റെ നാമത്തിന് തുല്യമായോ സമമായോ അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നത് അപരാധമാണ്. ഇവരെ പാഷണ്ഡികൾ എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ് മാതാജി? മൂന്നാമത്തേത് മൂന്നാമത്തെ ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നത്. നാലാമത്തേത് ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നത്. ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നു. ഗുരുവിന്റെ ആജ്ഞകൾ നമ്മൾ അനുസരിക്കണം. അത് നിന്ദിക്കുന്നവർ തെറ്റാണ് ചെയ്യുന്നത്. നാലാമത്തേത് വേദശാസ്ത്രങ്ങളെയും അതിലധിഷ്ഠിതമായ വൈദ്യ സാഹിത്യങ്ങളെയും നിന്ദിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്ര മഹാത്മ്യങ്ങളെ ഭാവനയായി കരുതുന്നത് അപരാധം. 5, 6 ഭഗവാന്റെ നാമങ്ങൾക്ക് ഭൗതിക വ്യാഖ്യാനം നൽകുന്നത്. 7 ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്നതിന്റെ ബലത്തിൽ പാപം ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപരാധമാണ്. നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചിട്ട് അതിന് പകരമായിട്ട് നമ്മൾ തെറ്റ് ചെയ്യുന്നത്, അപരാധം ചെയ്യുന്നത്. പിന്നെ 8ാമത്തേത് കൃഷ്ണ മഹാമന്ത്ര ജപത്തെ വേദങ്ങളുടെ ഫലോദിഷ്ട കർമ്മങ്ങളുടെ ഒരു മംഗളകരമായ ചടങ്ങായി കരുതുന്നത്. ഇതൊരു ചടങ്ങായിട്ട്, അതായത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്താണ് ഓസ്പീഷ്യസ് ആണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്. പിന്നെ അവിശ്വാസിയായ ഒരു വ്യക്തിയുടെ ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ പറയുന്നത്. 10 വിശ്വാസം ഇല്ലാത്തവരോട് ഇത് പറയാൻ പാടില്ല ഒരിക്കലും. അതെ. പിന്നെ ദിവ്യനാമങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമല്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. ഇങ്ങനെ 10 നാമാപരാധങ്ങൾ കൂടാതെ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? കനിഷ്ഠ അധികാരിയുടെ അവസ്ഥയിലാണ്, അല്ലെ? ഭക്തി ജീവിതം നമ്മൾ ആരംഭിക്കുന്നത് കനിഷ്ഠ അധികാരിയുടെ അവസ്ഥയിലാണ്. ഈ ശ്ലോകത്തിൽ ശ്രീല രൂപ ഗോസ്വാമി ഭക്തരോട് ഉപദേശിക്കുന്നത് എന്താണ്? ശ്രീല രൂപ ഗോസ്വാമി ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? എങ്ങനെയാണ് നമ്മൾ വൈഷ്ണവരെ ആദരിക്കേണ്ടത്? അതായത് പലതരത്തിലുള്ള വൈഷ്ണവരുണ്ട്, അവരെ നമ്മൾ എങ്ങനെ ആദരിക്കണം എന്നാണ് നമ്മൾ ഈ ഒരു ശ്ലോകത്തിലൂടെ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവന്തി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा, सर्वं श्री कृष्णार्पणमस्तु.